എന്താടാ, ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമായിരുന്നുണ്ടോ? വിശ്വാസമല്ല പ്രശ്നം, ഇതൊരു തീക്കളിയാണ് അബി. കാശുള്ളവർക്ക് സമയം കളയാനും സന്തോഷം കണ്ടെത്താനും പലതും പറയാം, പ്രവർത്തിക്കാം. അവസാനം നിന്റെ ജീവിതമാണ് സ്പോയിലാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇഷ മേഡത്തെ പ്രോത്സാഹിപ്പിക്കരുതെന്ന്. എടാ, ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടൊന്നുമില്ല. ഇഷ എന്നെ കാണണമെന്ന് സീരിയസ് ആയിട്ട് ആവശ്യപ്പെട്ടപ്പോ ഞാനൊന്ന് ചെന്നു. അബി, നിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിനക്ക് ആ കൂടിക്കാഴ്ച ഒഴിവാക്കാൻ വരുന്നു. ഇഷയുടെ സ്നേഹം വെറൊരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല സോഹ. അവള് സംസാരിച്ച ഓരോ വാക്കുകളും ആത്മാർത്ഥമായിട്ടായിരുന്നു. ഹൃദയം കൊണ്ട് ഐഷ എന്നോട് സംസാരിച്ചത് അതെനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. എന്താ നിന്റെ ഉദ്ദേശം? അതൊന്നും എനിക്കറിയത്തില്ല. പ്രത്യേകിച്ചൊരു ഉദ്ദേശം ഉണ്ടായിട്ടുമല്ല. പിന്നെ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത് സോഹ. ഞാൻ ആകെ കൺഫ്യൂഷനിലായതുകൊണ്ടാ നിന്നോടൊരു അഭിപ്രായം ചോദിച്ചത്. കൊള്ളാനും തള്ളാനും കഴിയാത്തൊരവസ്ഥയിലാണ് ഞാൻ. എടാ, നിന്റെ അർഹതയെ ഞാൻ അളക്കുകയല്ല. ഇഷ മാഡം നിനക്ക് പറ്റിയൊരു പെണ്ണാണോ? കോടീശ്വരിയാണ്. രാമോഹൻ സാറ് ജീവിക്കുന്നത് സമ്പാദിക്കുന്നതും ഇഷയ്ക്ക് വേണ്ടിയാണ്. സ്നേഹിക്കുന്നത് തമാശക്കാവില്ലല്ലോ. അങ്ങനെയെങ്കിൽ ഇഷയെ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് രാമോഹൻ സാർ അറിഞ്ഞ നഷ്ടം നിനക്കാ, നിനക്ക് മാത്രം. ലാഭവും നഷ്ടവും നോക്കി ആരെങ്കിലും പ്രണയിക്കാറുണ്ടോ സോഹ? സോഹൻ ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? നീ എന്താ, എനിക്ക് പ്രേമത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ പോവാണോ? അല്ല, നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. വലിപ്പച്ചെറുപ്പം ഇല്ലാതെ ആർക്കും ആരോടും തോന്നാവുന്ന ഒരു വികാരമാണ് പ്രണയം. എന്തുകൊണ്ട് അങ്ങനെയെന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. ഇഷ എന്നെ സ്നേഹിക്കുന്നത് സത്യസന്ധമായിട്ടാണെന്ന് എനിക്ക് ഉറപ്പാ. അത് സ്വീകരിക്കണോ വേണ്ടോ എന്നതിൽ മാത്രമേ ഞാൻ കൺഫ്യൂസ്ഡ് ആവുന്നുള്ളൂ. പക്ഷേ വേണ്ടെന്ന് വെക്കാൻ നീ പറഞ്ഞ കാരണങ്ങളൊന്നും പോരാ. എടാ, രാമോഹൻ സാറാണല്ലോ. അറ്റൻഡി. ഹലോ സർ. ആ അഭിഷേക്, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നേരിട്ട്. സാർ പറഞ്ഞു സർ, എവിടെ വരണം? എന്തായാലും ഇന്ന് വേണ്ട, നാളെ മതി. നാളെ സൺഡേ ആണ് സർ. അറിയാം, എനിക്ക് സംസാരിക്കാനുള്ളത് ഒഫീഷ്യൽ മാറ്റർ അല്ല. നാളെ അഭിഷേകിന്റെ വീട്ടിലേക്ക് വരൂ, നമുക്ക് അവിടെ വെച്ച് സംസാരിച്ച കാര്യങ്ങൾ കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ ഓക്കെ സർ.